ദിവസങ്ങളോളം ഭക്ഷണം കിട്ടാതെ ആദിവാസി ബാലൻ അത്യാസന്ന നിലയിൽ. നിലമ്പൂർ കരുളായി ആദിവാസി കോളനിയിലെ കുട്ടൻ എന്ന 4 വയസ്സുകാരനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജീവനു വേണ്ടി മല്ലിടുന്നത്. നിലമ്പൂർ കരുളായിലെ ആരോഗ്യവകുപ്പ് ജീവനക്കാരാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ഈ 4 വയസ്സുകാരനെ മെഡിക്കൽ കോളേജിലെത്തിച്ചത്. കുട്ടിയുടെ ശരീരം മുഴുവൻ നീരുവന്നു വീർത്തിരുന്നു. രക്തം തീരെയില്ലാത്ത അവസ്ഥയിലും ആഴ്ചകളോളം ഭക്ഷണമില്ലാത്ത അവസ്ഥയിലായിരുന്നു കുട്ടിയും കുടുംബവും ഉൾക്കാട്ടിൽ കഴിഞ്ഞിരുന്നത്. മാഞ്ചേരി ആദിവാസി കോളനി വരെ മാത്രം വന്നു പോകുന്ന പട്ടികവർഗ വകുപ്പ് ജീവനക്കാർ ആരും കുട്ടിയെ കണ്ടില്ല. ഹോം ഗാർഡ് വേറല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവരൊന്നും പ്രൊമോട്ടർമാരെന്നെ അവിടെ എത്തണില്ല എന്നാണ് ഇവർ പറയുന്നത്. നമുക്കറിയില്ല, കോളനിക്കാരോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് ഫീൽഡിൽ ചെല്ലണില്ല, അവരെ കാര്യങ്ങൾ അന്വേഷിക്കണില്ല. ഇങ്ങനെ ആരെങ്കിലും അവരെ ഡ്രൈവർമാരോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആരെങ്കിലും അവിടെ എത്തിപ്പെട്ടാൽ അവർ മുഖേനയാണ് നമ്മൾ ഇവരെ കാര്യങ്ങൾ അറിയുന്നത്. പിന്നെ നമുക്കും തന്നെ ഇപ്പോഴും ഇപ്പോൾ 15 ദിവസം 3 മാസത്തെ ഫണ്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് പി വി ടീച്ചിൻ്റെ. അത് നമ്മൾ ചെല്ലുമ്പോൾ 15 ദിവസത്തിനാണ് നമ്മളവിടെ ചെല്ലണത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളപ്പോൾ തന്നെ എത്തിക്കൊണ്ടുകൊടുത്ത് എത്തിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ സന്നദ്ധ പ്രവർത്തകരാണ് ഇപ്പോൾ കുട്ടിയെ സംരക്ഷിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് കുട്ടിയുടെ സ്ഥിതി നേരിയ തോതിലെങ്കിലും മെച്ചപ്പെടുന്നത്. പോഷകാഹാരം ഈ കുട്ടിക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. അതിനു പുറമെ രക്തത്തിൻ്റെ അളവ് 2 ഗ്രാം ശതമാനമേ ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. 12 അല്ലെങ്കിൽ 14 വേണ്ട സ്ഥാനത്താണ് ഉള്ളത്. അപ്പോൾ വളരെ അപകടകരമായ ഒരവസ്ഥയിലാണ് കുട്ടി IMCH ആശുപത്രിയിൽ എത്തിയത്. ആദിവാസി ക്ഷേമത്തിനായി സർക്കാർ കോടികൾ ചെലവിടുമ്പോഴാണ് കുട്ടനെ പോലുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ ഇവിടുത്തെ അത്യാഹിത വിഭാഗത്തിൽ ജീവനു വേണ്ടി മല്ലിടുന്നത്. സർക്കാർ ചെലവാക്കുന്ന ഫണ്ടൊക്കെ എവിടെ പോകുന്നു? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും നരേന്ദ്രനാഥ്, ഏഷ്യാനെറ്റ് ന്യൂസ്.